മാക്സിലേക്ക് സ്വാഗതം. 10, 15 എന്നീ സംഖ്യകളുടെ ജോമെട്രിക് മീൻ കണ്ടെത്തുക. 10, 15 എന്നീ സംഖ്യകളുടെ ജോമെട്രിക് മീൻ കണ്ടെത്തുക. 10-ൻ്റെയും 15-ൻ്റെയും ജോമെട്രിക് മീനാണ് നമുക്കിവിടെ കണ്ടെത്താൻ വേണ്ടിയുള്ളത്. നമുക്കറിയാം എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് എന്ത് റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു ഗുണം എക്സെട്ര ഗുണം എക്സ് എൻ എന്നാണ്. എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് എന്ത് റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു ഗുണം എക്സെട്ര ഗുണം എക്സ് എൻ എന്നാണ്. ഇവിടെ രണ്ട് സംഖ്യകളാണുള്ളത്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു, അല്ലെങ്കിൽ എങ്ങനെ എഴുതാം, റൂട്ട് ഓഫ് സ്ക്വയർ റൂട്ട് ഓഫ് എ ബി. രണ്ട് സംഖ്യ ആയതിനാലാണ് ജോമെട്രിക് മീൻ എന്തായിട്ട് മാറിയത്, സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു എന്നായി മാറിയത്. എൻ സംഖ്യകളുണ്ടെങ്കിൽ എക്സ് വൺ ഗുണം എക്സ് ടു ഗുണം എക്സെട്ര ഗുണം എക്സ് എൻ എന്ന് എഴുതും. സംഖ്യകളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് സ്ക്വയർ റൂട്ടാണോ ക്യൂബിക് റൂട്ടാണോ അതോ എന്ത് റൂട്ടാണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. രണ്ട് സംഖ്യകളായതിനാൽ ഇവിടെ സ്ക്വയർ റൂട്ടാണ്. എക്സ് വൺ എന്ന് പറയുന്നത് എക്സ് വൺ സമം 10, എക്സ് ടു സമം 15. എക്സ് വൺ എന്ന് പറയുന്നത് 10 ആണ്, എക്സ് ടു എന്ന് പറയുന്നത് 15 ആണ്. ജോമെട്രിക് മീൻ ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു, സ്ക്വയർ റൂട്ട് ഓഫ് 10 ഗുണം 15, സ്ക്വയർ റൂട്ട് ഓഫ് 10 ഗുണം 15. 10-നെ എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്, 10-നെ 2 ഗുണം 5 എന്നെഴുതാം. 10-നെ 2 ഗുണം 5 എന്നെഴുതാം. 10-നെ 2 ഗുണം 5 എന്നെഴുതാം. 15-നെയോ 15-നെ എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്, 15-നെ 3 ഗുണം 5 എന്നെഴുതാൻ പറ്റും അല്ലേ. 10-നെ 2 ഗുണം 5 എന്നെഴുതി, 15-നെ 3 ഗുണം 5 എന്നെഴുതി. എൽസിഎം എടുക്കുന്നതാണ് നമുക്ക് ചെയ്താലറിയാം. 10-നെ ഇരട്ട സംഖ്യ ആയതിനാൽ 2 വെച്ച് ഡിവൈഡ് ചെയ്യാം, അല്ല ഒരു 0 വരുന്ന സംഖ്യ ആയതിനാൽ 5 വെച്ച് ഡിവൈഡ് ചെയ്യാം. ഇവിടെ ഞാൻ 2 വെച്ച് ഡിവൈഡ് ചെയ്യുകയാണ്, 5 എന്ന് കിട്ടി. ഇനി പോവില്ല, 15-നെ 5 വെച്ച് ഡിവൈഡ് ചെയ്തു, 3, 5 ഉം 3 ഉം 2 5 ഉം. 10-നെ 2 ഗുണം 5 എന്നെഴുതി, 15-നെ 3 ഗുണം 5 എന്നെഴുതി. 10-നെ 2 ഗുണം 5 എന്നും 15-നെ 3 ഗുണം 5 എന്നും എഴുതി. ഞാൻ റീഅറേഞ്ച് ചെയ്യാൻ പോവുകയാണ്. സ്ക്വയർ റൂട്ട് ഓഫ് ഇവിടെയുള്ളത് 5 ആണ്, ആവർത്തിച്ച് വരുന്നല്ലേ, 5 2 പ്രാവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ 5 ആദ്യം എഴുതുകയാണ്. 5 × 5, അതിനുശേഷം 2 ഗുണം 5 2 പ്രാവശ്യം ആവർത്തിച്ച് വന്നു. 5-നെ ആദ്യം എഴുതി, 2 ഗുണം 3 2 3, ബാക്കിയുള്ളതാണ് 2 ഗുണം 3 രണ്ടാമത് എഴുതി. സമം 2 പ്രാവശ്യം ആവർത്തിച്ച് വന്നിരിക്കുന്നു. സ്ക്വയർ റൂട്ടിനകത്ത് സ്ക്വയർ റൂട്ട് ആയതിനാൽ രണ്ട് സംഖ്യകൾ ഒരുപോലെ ആവർത്തിച്ച് വന്നാൽ, ഒരേ സംഖ്യ 2 തവണ ആവർത്തിച്ച് വന്നത് കാരണം ഇതിൽ നിന്നും ഒരു സംഖ്യ പുറത്തെടുക്കാൻ വേണ്ടി കഴിയും. 5 ഗുണം 5 ആയതിനാൽ 5, 3 ഗുണം 2 മാറ്റമൊന്നുമില്ല, റൂട്ട് ഓഫ് 2 ഗുണം 3. കാരണം 2 ഗുണം 3 2-ഉം 3-ഉം 1 തവണ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കതിനെ റൂട്ടിനകത്ത് നിന്ന് പുറത്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. 2-ഉം 3-ഉം 1 തവണ മാത്രമേ ഉള്ളൂ, അപ്പോൾ റൂട്ടിനകത്ത് നിന്ന് പുറത്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ 5 ഗുണം റൂട്ട് ഓഫ് 2 ഗുണം 3, 5 ഗുണം റൂട്ട് 2 ഗുണം 3 എത്രയാണ്, 6. ഇതിനെ ഞാൻ 5 റൂട്ട് 6, ആൻസർ എത്രയാണ്, 5 റൂട്ട് 6. 10, 15 എന്നീ സംഖ്യകളുടെ ജോമെട്രിക് മീൻ ആണ് ഇവിടെ കണ്ടെത്തിയത്. ആൻസർ റൂട്ടിലാണ് കിട്ടിയത്, 5 റൂട്ട് 6. എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ
എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ ആണെങ്കിൽ എന്ത് റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു ഗുണം എക്സെട്രാ ഗുണം എക്സ് എൻ. രണ്ട് സംഖ്യകളാണെങ്കിൽ സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് വൺ ഗുണം എക്സ് ടു. എക്സ് വൺ 10 ആണ്, എക്സ് ടു 15 ആണ്. ജോമെട്രിക് മീൻ കണ്ടുപിടിച്ചു. 10 ഗുണം 15 സ്ക്വയർ റൂട്ട് ഓഫ് 10 ഗുണം 15 സ്ക്വയർ റൂട്ട് ഓഫ് 2 ഗുണം 5 ഗുണം സ്ക്വയർ റൂട്ട് ഓഫ് 3 ഗുണം 5. 5 ആദ്യം എഴുതി, അതിൽ നിന്നും 5 പുറത്തെടുത്ത് റൂട്ടിനകത്തിൽ നിന്നും രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് വന്നിരിക്കുന്നു 5 ഇവിടെ. അതിനാൽ ഒരു 5 പുറത്തെടുത്തു, ബാക്കിയുള്ളത് 2, 3 അത് ഒരു തവണ മാത്രമേ ഉള്ളൂ, ആവർത്തിച്ച് വന്നിട്ടില്ല. 2 ആവർത്തിച്ച് 2, 3 വന്നിട്ടില്ല. അത് കാരണം അത് റൂട്ട് തന്നെ എഴുതി. 5 √6 2 × 3 = 6 അതിനാൽ 5 √6 കിട്ടി. 5 × √6 കിട്ടി. ആ ഗുണത്തിന് ഞാൻ മാറ്റിയാണ്, 5 √6 എന്ന് പറഞ്ഞാലും 5 × √6 എന്ന് പറഞ്ഞാൽ തുല്യം തന്നെയാണ്. 5 √6 നമുക്കിവിടെ ആൻസർ കിട്ടി. എക്സ് 10, 15 എന്നീ സംഖ്യകളുടെ ജോമെട്രിക് മീൻ എത്രയാണെന്ന് കിട്ടി. 5 √6 കിട്ടി. ഇത് റൂട്ടിനകത്ത് റൂട്ടിൽ കിട്ടിയൊരു ആൻസറാണ്. ഇങ്ങനെയും നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പറഞ്ഞു തന്നത്. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫായിട്ടാണ് വരുന്നത്, അതിനാൽ ചിലപ്പോൾ നമുക്ക് റൂട്ടിനകത്തുള്ള വാല്യൂസും ജോമെട്രിക് മീനിൻ്റെ ഓപ്ഷൻസിൽ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകരുത്. ചില സമയത്ത് ജോമെട്രിക് മീൻ കണ്ടുപിടിക്കും, നമുക്ക് റൂട്ടിനകത്തായിരിക്കും ആൻസർ വരുന്നത്. നമുക്ക് റൂട്ടിനെ മാറ്റാനൊക്കെ കഴിയും. സാധാരണഗതിയിൽ ഇങ്ങനെ കണ്ടുവരാറുള്ളൂ. റൂട്ടിനെ മാറ്റി റൂട്ടിൻ്റെ വാല്യൂ കൂടി നമുക്ക് ഗുണിച്ചെഴുതാൻ വേണ്ടിയും സാധിക്കും. ഇത് 5 √6 നമുക്കിവിടെ നിർത്താം. കൂടുതൽ ഇതായിട്ട് ചോദിക്കത്തില്ല, അത് കാരണം 5 √6 എന്ന് വെച്ച് നമുക്ക് നിർത്താം. 10 × 15 സംഖ്യകളുടെ ജോമെട്രിക് മീൻ 5 √6 എന്ന് നമുക്ക് കിട്ടി.